ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നോഫീസ് കുക്കിംഗ് ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പിസ്സയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുന്ന അതേ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പിസ്സ റെസിപ്പിയാണ്. പിന്നെ ഈ വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റിയുടെ പ്രശ്നമൊക്കെ ഉണ്ട്, കാരണം എൻ്റെ മോളാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം സമയക്കുറവ് കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ അവളെ നിർത്തുന്ന കാരണം അവൾ തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ഇതിന് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന് അമർത്തിയ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മൾ പിസ്സ തയ്യാറാക്കുന്നത് 3 പാർട്ടായിട്ടാണ്. ഒന്ന് പിസ്സയുടെ ബേസ്, പിന്നെ പിസ്സ സോസ്, പിന്നെ പിസ്സ. അപ്പോൾ ആദ്യം നമുക്ക് പിസ്സയുടെ ബേസ് തയ്യാറാക്കാം. ബേസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1.25 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണം നമുക്ക് പിസ്സയ്ക്ക് കുഴച്ചെടുക്കാൻ. നമുക്ക് ആവിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പിസ്സയുടെ ഒക്കെ ഞാനിവിടെ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂർ റെസ്റ്റിന് വെക്കണം. അത് ഏകദേശം ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും വെക്കണം, അപ്പോൾ നല്ല ഫെർമെൻ്റായിട്ട് വരും. ഇനി നമുക്ക് പിസ്സയുടെ സോസ് തയ്യാറാക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സവാള കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മൊത്തത്തിൽ അത് അരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് 2 ട്രിപ്പായിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചതച്ചും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോ കേട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പനിക്കൂർക്ക, അതായത് കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയും, അതും കുറച്ച് തുളസിയിലയുടെ പൂവോടുകൂടിയുള്ള തുളസിയിലയും കൂടെ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ് ഒറിഗാനോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ചൂട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ആ തക്കാളിയുടെ ആ പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കണം. സാധാരണ ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാറുള്ളത് ക്യാമറയിലാണ്. ഇന്ന് മോള് മൊബൈൽ ക്യാമറയിൽ എടുത്തത് കൊണ്ട് തന്നെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സ് ആക്കാം. മറ്റുള്ള മുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പിസ്സ സോസൊക്കെ നന്നായിട്ട് കുക്കായി നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഗ്യാസ് ഓഫ് ആക്കാം. നമ്മളിവിടെ കാണിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് പിസ്സ തയ്യാറാക്കാൻ വേണ്ടി വേണ്ടത് കുറച്ച് ചിക്കനാണ്. ഞാൻ ചിക്കനിൽ കുറച്ച് ഉപ്പുപൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് ഇത്. 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ പിസ്സറൊക്കെ നല്ല ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ പരത്തുന്നത്. കുറച്ച് മൈദാപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കൊരു കൗണ്ടർ ടോപ്പിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് തിക്കിലാണ് നമ്മൾ പിസ്സയുടെ ബേസ് തയ്യാറാക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള പിസ്സ തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പിസ്സയുടെ ബേസൊക്കെ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലൊക്കെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ആ പരത്തി വെച്ചിട്ടുള്ള പിസ്സയുടെ ബേസ് വെച്ച് കൊടുക്കണം. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ ഇത് വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഭാഗം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മറിച്ചിട്ടതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. നല്ലതായിട്ട് ഫെർമെൻ്റ് ആയിട്ടുള്ള മാവാണ്, അപ്പോൾ നല്ല രീതിയിൽ അങ്ങ് പൊങ്ങിപ്പോവും. അങ്ങനെ പൊങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഫോർക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നത്.
കുക്ക് ചെയ്യുന്നവരപ്പം നന്നായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മറിച്ചും തിരിച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ച് പിസ്സ സോസൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിസ്സ സോസ് ഇതിൽ നന്നായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിസ്സ സോസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചീസിൻ്റെ ഷീറ്റാണ് വാങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മൊസല ചീസായിട്ട് കടയിൽ വാങ്ങാൻ കിട്ടും. എനിക്ക് ഇതിന് പിസ്സ ഷീറ്റാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ അതാണ് ഇട്ടിട്ടുള്ളത്. അപ്പം അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ ക്യാപ്സിക്കവും ഒലീവ് ഒക്കെ യൂസ് ചെയ്യാം. നമുക്കിപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ആണ്, അതുകൊണ്ട് ഞാൻ സവാളയും തക്കാളിയും മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, ചിക്കൻ്റെ ക്വാണ്ടിറ്റി. ഇനി ഇത് മുകളിലേക്ക് നമ്മുടെ പിസ്സ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തും കൂടെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ മൊസല്ല ചീസ് ആണെങ്കിൽ മൊസല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പിസ്സ സോസിൽ ഒറിഗാനോ ചേർത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒറിഗാനോ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൂടെ ഒന്ന് വിട്ടൊന്ന് കൊടുത്താൽ മതി. കുറച്ച് മതി, 1 പിഞ്ച് ഒറിഗാനോ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മൂടി വെച്ച് ഗ്യാസ് തീർത്തും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പിസ്സയുടെ കറക്റ്റ് പരുവ് എന്ന് പറയുന്നത് നമ്മുടെ പിസ്സയുടെ മുകളിലുള്ള ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നല്ല രീതിയിലൊന്ന് സ്പ്രെഡായി വരുന്ന സമയമാണ് കറക്റ്റ് പിസ്സ ബേക്കായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ പിസ്സയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ചീസൊക്കെ മെൽറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ പിസ്സ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊട്ടും തന്നെ ചൂടാറാതെ വേഗം തന്നെ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെ നമുക്ക് ചിക്കൻ പിസ്സ തയ്യാറാക്കാമെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വലിയ വില കൊടുത്ത് നമ്മൾ കടയിൽ നിന്നും വാങ്ങി പിസ്സ കഴിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ നൗഫീസ് കുക്കിംഗ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.